ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ ഏകീകരണത്തിന്റെ പ്രധാന ശില്പികളിൽ ഒരാളും ആയിരുന്ന പ്രമുഖ രാഷ്ട്രീയ സാമൂഹിക നേതാവായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലും ലോകമൊട്ടേക്കും തലവൻ എന്ന അർത്ഥം വരുന്ന സർദാർ എന്ന പേരിൽ അദ്ദേഹം അഭിസംബോധന ചെയ്യപ്പെട്ടു. ഗുജറാത്തിലെ ആനന്ദ് താലൂക്കിൽപ്പെട്ട കരംസദ് ഗ്രാമത്തിൽ ജനിച്ച പട്ടേൽ വിദ്യാഭ്യാസത്തിന് ശേഷം അഭിഭാഷകനായി ജോലി നോക്കിയിരുന്നു. ബ്രിട്ടീഷ് രാജിന്റെ കാഴൻ നിയമങ്ങൾക്കെതിരെ അദ്ദേഹം ഗുജറാത്തിലെ കർഷകരെ സംഘടിപ്പിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടി നിസ്സഹകരണത്തിന്റെയും അഹിംസയുടെയും മാർഗങ്ങളാണ് പട്ടേൽ സ്വീകരിച്ചിരുന്നത്. ഇക്കാലയളവിൽ ഗുജറാത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു പട്ടേൽ. വൈകാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് ഉയർന്ന പട്ടേൽ 1934 37 തിരഞ്ഞെടുപ്പിന്റെ ചുമതലകൾ ഏറ്റെടുത്തു. ഇന്ത്യ വിഭജനത്തിന് ശേഷം പഞ്ചാബിലെയും ഡൽഹിയിലെയും അഭയാർത്ഥികളെ പുനരധിവാസിപ്പിക്കുക എന്ന ചുമതല ഇന്ത്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും പിന്നീട് ആഭ്യന്തരമന്ത്രിയും ആയ പട്ടേലിനായിരുന്നു. ശിഥിലമായി കിടന്നിരുന്ന സ്വതന്ത്ര ഇന്ത്യയെ ഒരുമിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത് പട്ടേലായിരുന്നു. 565 സ്വയംഭരണാവകാശമുള്ള നാട്ടുരാജ്യങ്ങളെ നയതന്ത്രം കൊണ്ട് പട്ടേൽ ഇന്ത്യൻ യൂണിയന്റെ കൊടിക്കീഴിൽ കൊണ്ടുവന്നു. വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ 31 ഒക്ടോബർ രാഷ്ട്രീയ ഏകതാ ദിവസമായി കൊണ്ടാടുന്നു. 1991 രാഷ്ട്രം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. പട്ടേൽ ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്ന പേരിലും അറിയപ്പെടുന്നു. 1875 ഒക്ടോബർ 31 ഗുജറാത്തിലെ ആനന്ദ് താലൂക്കിൽപ്പെട്ട കരംദസ് ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിലാണ് വല്ലഭായ് പട്ടേൽ ജനിച്ചത്. പട്ടിജാർ വംശജരായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. അച്ഛൻ ജാബേർ ഭായ് പട്ടേൽ, അമ്മ ലഡ്ഭായ്. അവർക്ക് 6 മക്കൾ, 5 ആണും 1 പെണ്ണും. ആൺമക്കളിൽ 4-ാമനായിരുന്നു വല്ലഭായ്. അദ്ദേഹത്തിന്റെ 2-ാമത്തെ ജ്യേഷ്ഠനായിരുന്നു വിഠൽഭായ് പട്ടേൽ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഝാൻസി റാണിയുടെ സൈന്യത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത ആളായിരുന്നു വല്ലഭായുടെ പിതാവ്. നദിയാത്, പെറ്റ്ലാത്ത്, ബോസാത്ത് എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ വല്ലഭായ് മടിച്ചിരുന്നില്ല. 22-ാമത്തെ വയസ്സിലാണ് പട്ടേൽ തന്റെ മെട്രിക്കുലേഷൻ വിജയിക്കുന്നത്. ഒരു ബാരിസ്റ്റർ ആകണം എന്നതായിരുന്നു പട്ടേലിന്റെ ആഗ്രഹം. കഠിനാധ്വാനം കൊണ്ട് പട്ടേൽ 2 വർഷം ബാരിസ്റ്റർ ബിരുദം കരസ്ഥമാക്കി. കുറെ നാളത്തെ പരിശ്രമം കൊണ്ട് ഒരു നല്ല അഭിഭാഷകൻ എന്ന പേര് സമ്പാദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗോദ്ര, ബോസാത്ത്, ആനന്ദ് എന്നിവിടങ്ങളിൽ പട്ടേൽ അഭിഭാഷക വൃത്തി ചെയ്തു. ബോസാദിലെ എഡ്വേർഡ് മെമ്മോറിയൽ സ്കൂളിന്റെ സ്ഥാപകരിൽ ഒരാളും ആദ്യ ചെയർമാനും പട്ടേലായിരുന്നു. തന്റെ 36-ാമത്തെ വയസ്സിൽ പട്ടേൽ ലണ്ടനിലെ മിഡിൽ ടെമ്പിൾസ് ഇന്നിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി ചേർന്നു. ലണ്ടനിൽ നിന്നും തിരിച്ചു വന്ന പട്ടേൽ അഭിഭാഷക മേഖലയിൽ സ്വന്തമായ ഒരു വിലാസം ഉണ്ടാക്കിയെടുത്തു. ഗാന്ധിജിയുടെ സ്വരാജ് എന്ന ആശയത്തിന് പിന്തുണ നൽകിക്കൊണ്ട് പട്ടേൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനായുള്ള പെറ്റീഷനിൽ ഒപ്പുവെക്കാനായി പട്ടേൽ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഏതാണ്ട് 1 മാസത്തിനു ശേഷം ഗുജറാത്തിലെ ഗോദ്രയിൽ വെച്ച് നടന്ന ഒരു രാഷ്ട്രീയ സമ്മേളനത്തിൽ വെച്ചാണ് പട്ടേൽ ഗാന്ധിയുമായി കണ്ടുമുട്ടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗുജറാത്ത് വിഭാഗമായ ഗുജറാത്ത് സഭയുടെ സെക്രട്ടറിയായി ഗാന്ധിയുടെ ആശീർവാദത്തോടെ പട്ടേൽ വൈകാതെ ചുമതലയേറ്റു. ഗേദാ ഗ്രാമത്തിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗും കടുത്ത ക്ഷാമവും മൂലമുണ്ടായ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പട്ടേൽ മുന്നിട്ടിറങ്ങി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയും ഉപമന്ത്രിയും ആയിരുന്ന പട്ടേൽ പഞ്ചാബിലെയും ഡൽഹിയിലെയും അഭയാർത്ഥികൾക്ക് ആവശ്യ സാധനങ്ങൾ സംഘടിപ്പിച്ചു. രാഷ്ട്രത്തെ ആഗമാനം സമാധാനം പുനഃസ്ഥാപിക്കുവാൻ പട്ടേൽ പരിശ്രമിച്ചു. 565 അർദ്ധ സ്വാതന്ത്ര്യ നാട്ടുരാജ്യങ്ങളെയും ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ കോളനി പ്രവേശികളെയും ഒന്നിപ്പിച്ച് ഇന്ത്യൻ രാഷ്ട്രം രൂപവത്കരിക്കുന്ന ചുമതല പട്ടേൽ ഏറ്റെടുത്തു. തുറന്ന നയതന്ത്രം, സൈനിക ശക്തി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യവും കൊണ്ട് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഏകദേശം എല്ലാ നാട്ടുരാജ്യങ്ങളും ഇന്ത്യയിൽ ലയിച്ചു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പട്ടേൽ ആയിരുന്നു ആധുനിക അഖിലേന്ത്യാ സിവിൽ സർവീസസ് സ്ഥാപിച്ചത്. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ തലത്തൊട്ടപ്പനായും പട്ടേൽ അറിയപ്പെടുന്നു. വ്യക്തികളുടെ വസ്തു അവകാശത്തിന്റെയും സ്വാതന്ത്ര്യ വാണിജ്യ വ്യവസ്ഥയുടെയും ആദ്യകാല വക്താക്കളിൽ ഒരാളായിരുന്നു പട്ടേൽ. Trusted tradition of 155 years, Chemanur International Jewelers.